كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافي مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك، انت كما اثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه إلى حضرة نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم وسائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم وإلى حضرة أهل الخير كلهم أجمعين. اللهم زد لهم شرفا على شرفهم، وفضلا على فضلهم، وكرامة تليق بعظيم شأنهم. اللهم احفظ علينا وعلى والدينا وعلى أزواجنا وعلى أولادنا وعلى زملائنا وعلى شركائنا بإفضلهم. اللهم انصرنا وإياهم بنصرتهم. اللهم ربنا وإياهم بتربيتهم. اللهم امدنا وإياهم بمددهم، واحمنا وإياهم بحمايتهم يا رب العالمين. اللهم بارك لنا في كل أمورنا، لا سيما في مجلسنا وفي أمرنا هذا، كما باركت على عبادك الصالحين. اللهم ادفع عنا وعنهم عن كل مشقة ومضرة ومصيبة يا ذا الجلال والإكرام. اللهم وإلى حضرة من ماتوا منا، من آبائنا وأمهاتنا وجدنا وجداتنا وعمنا وعماتنا وخالنا وأقاربنا كلهم. اللهم اغفر لنا ولهم. اللهم اجمع بيننا وبينهم في جناتك النعيم، مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم اجعلنا وإياهم من السعداء المقبولين، ولا تجعلنا ولا إياهم من الأشقياء المطرودين. اللهم اجعلنا وإياهم من السعداء، اللهم اجعلنا وإياهم من أهل الجنة، ولا تجعلنا ولا إياهم من أهل النار. اللهم اجعل جمعنا هذا جمعا مرحوما، وتفرقنا من بعده تفرقا معصوما. اللهم لا تجعل منا ولا فينا ولا معنا ولا شكيا ولا مطرودا ولا محروما. اللهم اجعل عيدنا وعيدهم عيدا مباركا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين برحمتك يا أرحم الراحمين. سيدنا رسول الله، سيدنا حبيب الله، سيدنا رسول الله، سيدنا حبيب الله، سيدنا رسول الله، سيدنا حبيب الله.
السفلى السفياء السلام
ربي سمعي السلام عليك طاب بلا انقضاء صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله السلام عليك أحمد يا حبيبي السلام عليك طه يا طبيبي صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله السلام عليك أحمد يا محمد السلام عليك طه يا أبو مجد صلواتي على النبي والسلام وهو خير الأنام السلام عليك يا حسن انت فارس صلواتي على النبي والسلام وهو خير الانام بدر ترتمى Yeah.
تعالى طلني الشيب في عدلي
سواك إلهي
Thank you.
ദിനം വന്നടയും മുന്നേ ഞങ്ങളെ മദീനത്തേക്കായി അടുപ്പിക്കണേ. മദീന ബഹുമാനവും ആദരവുമുള്ള ഉസ്താദ്മാരെ, പണ്ഡിതന്മാരെ, കെ സി എഫിന്റെ നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, പരിശുദ്ധമായ റമദാൻ മാസം, അതിന്റെ മുമ്പ് പരിശുദ്ധമായ റജബ് മാസവും ശഅബാൻ മാസവും അള്ളാഹുവിനോട് ചോദിച്ച് റമദാൻ മാസത്തിനെ എത്തിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ച് പരിശുദ്ധമായ റമദാൻ മാസം നമുക്ക് ലഭിച്ചു. ആ റമദാൻ മാസം നമ്മിൽ നിന്ന് വിടപറഞ്ഞിരിക്കുകയാണ്. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ പറഞ്ഞു റമദാൻ മാസം എത്തിക്കുകയും ആ മാസത്തിൽ അവന്റെ ദോഷം പൊറുപ്പിക്കപ്പെടാതെ ആ മാസം അവനിൽ നിന്ന് വിട്ടുപിരിയുകയാണെങ്കിൽ അവന് റഹ്മത്തിനെ തൊട്ട് വിദൂരത്താക്കട്ടെ എന്ന ആ ദ്വാക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത ആ ദുആയിൽ നമ്മെല്ലാവരെയും പെടുത്താതിരിക്കുമാറാകട്ടെ. എല്ലാ ദോഷങ്ങളും പുറത്ത് അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ മജ്‌ലിസ് റമദാൻ മാസം കഴിഞ്ഞാൽ ഈ പെരുന്നാൾ ദിവസം ഇനി മുതൽ 11 മാസക്കാലം നമുക്ക് തോന്നിയതുപോലെ ജീവിക്കാനുള്ള ഒരു ഗേറ്റല്ല, ഒരു അവസരമല്ല, മറിച്ച് നമുക്ക് ഈ മാസത്തിൽ ലഭിച്ച ആത്മീയത, ദൈവഭക്തി, അത് നാം
നമ്മുടെ കൈവിന്റെ പരമാവധി നമ്മുടെ ജീവിതത്തിൽ നാം അത് നിലനിർത്തുകയും നിസ്കാരവും അതുപോലെ തന്നെ ജമാഅത്തും മറ്റുള്ള ഖുർആൻ ഓത്തുകളെല്ലാം പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നാം അതിലേക്ക് കാണിച്ച ആ ഒരു ഉന്മേഷം അത് തുടർന്നുള്ള മാസങ്ങളിലും അത് നിലനിർത്താൻ വേണ്ടി നാം പരിശ്രമിക്കണം. അതിനുള്ള ഒരു ഉത്തേജനം ഈ പരിശുദ്ധമായ ബുറുദ മജ്‌ലിസ് ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമം കൊടുക്കുന്നു. ഇൻഷാല്ലാഹ് നമുക്ക് ദുആ ചെയ്ത് നമുക്ക് പറയാം. ഇനിയുള്ള ഉസ്താദ്മാർ എല്ലാവരും അതുപോലെ തന്നെ നേതാക്കൾ ഒരു രണ്ട് മിനിറ്റ് നമ്മുടെ ഈ ഈദ് ആശംസ എല്ലാവരും നേരണമെന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടി ചോദിക്കുകയാണ്. ഇൻഷാല്ലാഹ് ആദ്യമായിട്ട് നമ്മുടെ സൗത്ത് സോണിലെ നോളജ് ചെയർമാൻ മുഹമ്മദ് ഭട്ട് ഉസ്താദ് രണ്ട് മിനിറ്റ് നിങ്ങളോട് ആശംസ. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين أمير الله ما بعد. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا وشفيعنا مولانا محمد. صلاة وسلام عليك يا سيدي يا رسول الله. بهمن آدر الله پنڈتن مار കർണാടക കൾച്ചറൽ ഫൗണ്ടേഷൻ ദുബായ് സൗത്ത് സോണിന്റെ കർമ്മധീരരായ പ്രവർത്തകന്മാർ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ധന്യ മുഹൂർത്തത്തിലൂടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ ജന്നത്തുൽ അലീമിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. 30 ദിവസത്തിന്റെ ധന്യമായ ഒരു നമ്മുടെ ഇബാദത്ത് കടക്കൊണ്ടുവരാൻ ധന്യരായ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഹബീബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ് ഫളുടെ ബർക്കത്ത് കൊണ്ട് സ്വീകരിക്കുമാറാകട്ടെ. നാളെ മഹ്ശറിൽ റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിച്ച് അല്ലാഹുവിന്റെ പൊരുത്തം കാംക്ഷിച്ച് അല്ലാഹുവിന്റെ ലിഖാഹ് ആണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കലാണ് നമ്മുടെ അതിപ്രധാനമായ മർമ്മപ്രധാനമായ നമ്മുടെ ലക്ഷ്യം. നരകത്തിൽ നിന്ന് മോചനം ലഭിക്കലാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അത് സാധിപ്പിച്ചു തരുമാറാകട്ടെ. ബഹുമാനമുള്ളവരെ, നമ്മുടെ ഈ റമദാൻ മാസത്തിൽ നാം നമ്മുടെ ജീവിതത്തിൽ അതിന്റെ ചൈതന്യം നാം ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് നാം നമ്മുടെ മനസ്സിലും ശരീരത്തിലും നമ്മുടെ ജീവിതത്തിൽ അത് പ്രതിഫലിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടർ നിലപാട് നമുക്ക് ഇനിയുള്ള ജീവിതങ്ങളിൽ ഇനിയുള്ളതായ നമ്മുടെ അവസ്ഥകളിൽ പ്രവർത്തനങ്ങളിൽ അത് പ്രതിഫലിച്ച് കാണും. ഇനിയുള്ള ജീവിതത്തിൽ ഒരിക്കലും നാം തെറ്റിലേക്ക് നാം പോവുകയില്ല. നാം നിസ്കാരമൊക്കെയും ഒരിക്കലും കളാകാതെ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നാം കൃത്യനിഷ്ഠയോടു കൂടി നിസ്കാരങ്ങൾ നിർവഹിക്കുക, ഇങ്ങനെയുള്ളതായ സാലിഹായ കാര്യങ്ങൾ കർമ്മങ്ങൾ നിർവഹിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ റമദാൻ ഷരീഫ് നമുക്ക് ധന്യമായിട്ടുണ്ട്, അധികം സാർത്ഥകമായിട്ടുണ്ട് എന്നതിനുള്ള അർത്ഥം വ്യക്തമാക്കുന്നത് ആ രൂപത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ നമ്മുടെ ജീവിതം ധന്യമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് KCF ദുബായ് സൗത്ത് സോണിന്റെയും ബർദുബായ് സെക്ടറിന്റെയും എല്ലാവിധ ആശംസകൾ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ ഹബീബല്ലാഹ് സ്വല്ലല്ലാഹു തആല അലൈഹി വസല്ലം. ഏറ്റവും ബഹുമാനാദരവുള്ള നിറഞ്ഞ പണ്ഡിതന്മാരും മറ്റ് മുഅ്മിനീങ്ങളും അല്ലാഹു തആല പവിത്രമായ ഈ ദിവസം ഈദുൽ ഫിത്റിന്റെ ഈ ദിവസത്തിൽ ഹബീബായ മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്കിന്റെ വരികൾ പാടുന്ന മഹത്തായ മജ്‌ലിസിൽ ഇരിക്കാൻ വലിയൊരു ഭാഗ്യം അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്തു. അൽഹംദുലില്ലാഹ് സുമ്മാ അൽഹംദുലില്ലാഹ്. എല്ലാ നിലക്കും സന്തോഷിക്കുകയും മനസ്സ് വേദനിക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് അൽഹംദുലില്ലാഹ് വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതം ആത്മീയതയിലേക്ക് മാത്രമാണ് ഈ സംഘടനയിലൂടെ
പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, അത് നല്ല നിലക്ക് ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാൻ ദീനി ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. വിശുദ്ധ റമദാനിന്റെ റഹ്മത്ത് വിരിയുമ്പോൾ പല ഈമാനുള്ള മോമിനീനും കരുതിയിട്ടുണ്ട്. മഗ്ഫിറത്തിന്റെ പത്ത് വിരിയുമ്പോൾ ആ 20-ാമത്തെ ദിവസം കഴിയുമ്പോൾ പലരും കരുതിയിട്ടുണ്ട്. ഇന്നലത്തെ ദിവസവും പലരും വിഷമിച്ചു. നാളത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവും നമുക്ക് കിട്ടുമോ എന്ന് കാത്തിരുന്ന ഒരുപാട് മോമിനീനുണ്ട്. തീർച്ചയായും ആ നിലക്കുള്ള ചിന്ത, ആ നിലക്കുള്ള മനസ്സ് നമുക്കും ഉണ്ടാവണം. നമ്മുടെ ഇടയിൽ പലർക്കും അതുപോലത്തെ മനസ്സുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വിശുദ്ധ റമദാനിൽ വിശുദ്ധ ഖുർആൻ ഓതി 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 ആ ഖുർആനിന്റെ ഓരോ ഈരടികളിൽ, ആ ഖുർആനിന്റെ ഓരോ ഹർഫം ബി ഹർഫ്, അതിന്റെ ഓരോ ഓരോ പവിത്രതകളും നമ്മുടെ ഹൃദയം മനസ്സെന്ന മാണിക്യ കൊട്ടാരമായ നമ്മുടെ ഹൃദയത്തിലേക്ക് ഫലിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തന്നെ നമുക്ക് എല്ലാ നിലക്കും നന്നാവാനുള്ള വലിയൊരു വഴിയാണ്. ആ നിലക്ക് നമ്മുടെ ഖുർആനോദി ഓത്തുകളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് തട്ടുന്ന രൂപത്തിലാക്കി അല്ലാഹു തആല നമ്മുടെ ഹൃദയത്തിനെ പരിപൂർണമായി ശുദ്ധീകരിച്ച് കിബറിൽ നിന്ന്, ഹസദിൽ നിന്ന്, റിയായിൽ നിന്ന്, കളവിൽ നിന്ന്, ഫിത്നയിൽ നിന്ന്, ഫസാദിൽ നിന്ന്, വഞ്ചനകളിൽ നിന്ന്, മുഴുവൻ ഹറാമായ മുഴുവൻ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വ്യതിചലിച്ചുകൊണ്ട് ഇനിയെങ്കിലും അൽഹംദുലില്ലാഹ് ഈ റമദാൻ നമുക്ക് എല്ലാ നിലക്കും നന്നാവാനുള്ള ഒരു വഴിയായി ഇൻഷാല്ലാ നല്ല നിലക്ക് ജീവിക്കാൻ, നല്ല നിലക്ക് ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ, ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ താഴ്മയോടുകൂടി, ഞാനൊന്നുമല്ല ഈ ദുനിയാവിൽ, ഞാനൊന്നുമല്ല എന്ന് പറഞ്ഞ് നടന്ന മഹത്വക്കൾക്കുള്ള പാദവി പറ്റി ജീവിക്കാനുള്ള തോഫീക്ക് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹത്തായ സ്നേഹ സംഗമത്തിന് എല്ലാ നിലക്കുള്ള ആശംസകളും നേർന്നതോടൊപ്പം ദുആവസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മാസം കാലത്തോളം തന്റെ ജീവിതത്തിൽ നേടിയെടുത്ത ഈ ആത്മീയ വിശുദ്ധി ഒരു ദിവസത്തെ ആഘോഷങ്ങൾക്ക് മാറ്റിവെച്ചുകൊണ്ട് ആ ജീവിതത്തിലുടനീളം നാം നേടിയെടുത്ത ആത്മീയ ശുദ്ധി നാം ഒരിക്കലും കൈവടിയരുത്. ഇന്ന് അൽഹംദുലില്ലാഹ് ലോക മുസ്ലിങ്ങൾ വളരെ സന്തോഷത്തിലും പ്രാഹത്തിലും ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ അതിന്റെ മറുവശത്ത് നമ്മുടെ സഹോദരന്മാര് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, അല്ലെങ്കിൽ നാം പുതുവസ്ത്രം ധരിക്കുമ്പോൾ ഒരു വസ്ത്രം ധരിക്കാൻ വേണ്ടി വകയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇന്നലെയുണ്ടായ വലിയ ദുരന്തത്തിൽ അനുഭവപ്പെട്ട് കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുമായി ഒരുപാട് നമ്മുടെ സഹോദരന്മാര് പെരുന്നാളിന് വേണ്ടി പുതുവസ്ത്രങ്ങൾ തയ്ച്ചുകൊണ്ട് ഭക്ഷണം വാങ്ങാൻ വേണ്ടി, ഭക്ഷണങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്ത് വീട്ടിൽ ചെയ്ത് വെച്ച നമ്മുടെ സഹോദരന്മാര് ആ മലവെള്ളപ്പാച്ചിൽപ്പെട്ടുകൊണ്ട് ഇന്നും 11 നമ്മുടെ സുഹൃത്തുക്കൾ മണ്ണിന്റെ ഇടയിലാണ്. അവരെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ കുടുംബത്തിന്റെ ദുഃഖത്തോടും പങ്കുചേരലോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമാധാനം നൽകുമാറാവട്ടെ, ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. അത്തരം ദുരന്തമായ അപകടങ്ങളിൽ നിന്ന് നമ്മയും നമ്മുടെ നാടുകളെയും മുഴുവനും നമ്മുടെ മുസ്ലിം ലോകത്തിനെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഈ സ്നേഹ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്ന് വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇങ്ങനത്തെ ഒരു മജ്ലിസിൽ കൂടുതൽ അള്ളാഹു എത്തോട്ടിട്ട് ഞങ്ങൾ മാസം മുതൽ തുടങ്ങിയ
ദ്വാർക്കുമ്പേലായിട്ട് റജബ് വന്നിട്ട് അൽഹംദുലില്ലാ ഷഹബാൻ കഴിഞ്ഞത് അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഈ റംസാൻ മാസത്തെ ദുപ്പവും നോമ്പ് നോക്കണവും അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകിയിട്ട് അൽഹംദുലില്ലാ നല്ലൊരു കാര്യമാണ് നല്ലൊരു ഭാഗ്യവന്തമാരാണ് ഞങ്ങളെല്ലാവരും. അള്ളാഹു മാത്രമല്ല ഈ പെരുന്നാള് നാളിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടിയിട്ട് ഉസ്താദ്മാരെ ഒരു നേതൃത്വത്തിൽ ഞങ്ങൾ ഒരു വൃദ്ധ മജ്‌ലിസ് ആക്കിയിട്ട് അള്ളാഹു ഒരു ഞങ്ങൾക്ക് ഒരു ഈ ഒരു സന്തോഷമായ ഒരു ഒരു നിമിഷത്തിൽ കൂടുതൽ അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ. ആയിരം ആയിരം സ്തുതിയാണ് ഞങ്ങളെല്ലാവരും അള്ളാഹു അർപ്പിക്കട്ടെ. ഞങ്ങൾ അൽഹംദുലില്ലാ ഈ ഇപ്പോ നോമ്പ് പിടിച്ചിട്ട് ഞങ്ങൾ ഈ ഈ ഒരു ധന്യമായ ഒരു നിമിഷത്തിൽ ഞങ്ങളുള്ള ഞങ്ങളെ ഒരു കാര്യം ഞങ്ങൾ തീരുമാനിക്കില്ല പഠിച്ചവന് തീരുമാനിക്കില്ലേ. അള്ളാഹു ഞങ്ങൾക്ക് നിയമത്തും ഞങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യം സലാമത്തും തന്നിട ഇത് ഞങ്ങള് ഒരു എപ്പോ ഏത് നിമിഷത്തിൽ ഞങ്ങൾക്ക് അള്ളാഹു ഞങ്ങളെ എടുത്തു കളയിടാണ്ട് അത് അബ്ദുലിസത്തായ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രം അറിഞ്ഞവനാണ്. അതുകൊണ്ടിട്ടും ഞങ്ങളെ ഓരോരോ നാളും ഓരോരോ നിമിഷം ഓരോരോ സെക്കൻഡും ഞങ്ങൾ പഠിച്ചോണ്ട് മനസ്സിൽ വിചാരിച്ചിട്ട് പഠിച്ചോണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടും നാണ് എന്റെ സ്വന്തം ശരീരത്തിനും അതുപോലെ തന്നെ ഞങ്ങളെ എല്ലാ സഹോദരന്മാരെയും ഞാൻ കേട്ടിട്ടില്ല ഞങ്ങളെ കെ സി എഫ് സൗത്ത് സോണും അതുപോലെ തന്നെ ഈ ഞങ്ങളെ സൗത്ത് സെക്ടറും എല്ലാ പരമായിട്ടും ഞാന് ഈ ഈദ് ഉൽ ഫിത്തർ ആശംസ ചെന്നിട്ടില്ല. അള്ളാഹു ഞങ്ങളെ ഈ കാര്യം ദുനിയാവിലും ആഖിറത്തിലും ഒരു ഉപകരിക്കുന്ന അമലുകളെ കൂട്ടത്തിൽപ്പെടുത്തിട്ട് വആഖിറ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. നമ്മുടെ സെക്ടറിന്റെ വകയായിട്ട് റിയാസ് വരുന്നു. നമ്മുടെ കറാമയിൽ മുമ്പ് പ്രവർത്തിച്ചിരുന്ന കെ സി എസ് ഒരു പ്രവർത്തകൻ അബ്ദുൽ റസാഖ് ബാജാദ് എന്ന ഒരു സഹോദരൻ അദ്ദേഹം വിസ എല്ലാം ക്യാൻസലാക്കി പുതിയ വിസ കാണിക്കാൻ വേണ്ടി നാട്ടിലേക്ക് പോയി പോയപ്പോൾ അവിടെ ഒരു പനി ബാധിച്ച് രണ്ട് കണ്ണിന്റെ കണ്ണ് നഷ്ടപ്പെട്ട് തിരിച്ച് വരാത്ത ഒരു അവസ്ഥ ഉണ്ടായി. ഇപ്പോ ചെറിയൊരു നിലയ്ക്ക് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പൂർണ്ണമായും താങ്കൾ ഇത്രയും പെട്ടെന്ന് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം ഇപ്പോൾ ഉള്ളിൽ വന്നിട്ടുണ്ട്. ഒരുപാട് പൈസ ചെലവാക്കിയതാണ് സ്വന്തം വിസ എടുക്കാൻ വേണ്ടിയിട്ട്, ബിസിനസ് എല്ലാം തുടങ്ങാൻ വേണ്ടിയിട്ട്. ആ സന്ദർഭത്തിലാണ് അദ്ദേഹം രണ്ട് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. ഇപ്പോൾ വിസ അടിച്ചിട്ട് നാട്ടിലേക്ക് പോവുക എന്ന ഉദ്ദേശത്തോട് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നാളെ നാട്ടിലേക്ക് പോകും. നാം സന്തോഷിക്കുന്ന ഈ വേളയിൽ അവസാനമായി അദ്ദേഹത്തിന് ഒരു ചെറിയൊരു നമ്മിലാകുന്ന ഒരു ഒരു സഹായമായി അദ്ദേഹത്തേക്ക് നാം ചെയ്തു കൊടുക്കണം. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യുന്നത് അവസാനം കൈ മുസ്താഫ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള നല്ലൊരു സംഭാവന ബഹുമാനപ്പെട്ട അന്യ ഉസ്താദിന്റെ കയ്യിൽ കൊടുക്കണം അറിയണം. കുടക് ജില്ലാ എസ് എസ് എഫിന്റെ മുൻ അധ്യക്ഷൻ റഫീഖ് സഖാഫി ചെറിയ ഉറമ്പ് ശരീരം ഒരു ഭാഗം തളർന്ന് സുഖമില്ലാതെ മംഗലാപുരം വയസ്സിലാണ്. അള്ളാഹു സുബ്ഹാനഹു ശിഫ നൽകുമാറാകട്ടെ. പ്രവർത്തകൻ മുസ്തഫ ഗണിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലും ഒരുപാട് രോഗികളുണ്ട്. എല്ലാവർക്കും ശിഫ നൽകുന്ന അനുഗ്രഹീകരമാരാകട്ടെ. നമ്മുടെ അദ്ദേഹത്തിന്റെ ഉമ്മ അസുഖമില്ല. ശിഫ നൽകി അനുഗ്രഹീകരമാരാകട്ടെ.
الحمد لله رب العالمين والعاقبة للمتقين اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد النبي الأمي الحبيب العال القدر العظيم الجاه وعلى آله وصحبه وسلم اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات الأحياء منهم والأموات اللهم صل على سيدنا مولانا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد قد ضاقت حيلتي أنت وسيلتي يدركني يا رسول الله الصلاة والسلام عليك يا سيدنا يا رسول الله الصلاة والسلام عليك يا سيدنا يا حبيب الله ارحم الراحمين يا ملك الملوك يا راج السيدا يا صمد يا تبرانه നങ്ങളോതിയതായ സൂറത്തുൽ ഫാത്തിഹ ഇഖ്ലാസ് മുഅഫിസതൈന മറ്റുള്ള മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള മധുര എല്ലാം ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹനീയ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ് മലായികത്തുൽ മുഖർറബീങ്ങളായ സയ്യിദിന ജിബ്രീൽ സയ്യിദിന മീകായീൽ സയ്യിദിന ഇസ്റാഫീൽ സയ്യിദിന അസ്റാഈൽ അലൈഹി മുസ്സലാത്തു വസ്സലാം അടക്കമുള്ള എല്ലാ മലായികത്തുങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ് എല്ലാ അംബിയാ മുസ്ലിങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ് എല്ലാ ഔലിയാക്കന്മാരെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ ബന്ധപ്പെട്ടവരെല്ലാവർക്കുള്ള ഹദറത്തിലേക്ക് മഹത്തുക്കൾക്കുള്ള ദർജകൾ നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ അവർക്കുള്ള ദർജേറ്റണേ അല്ലാ അല്ലാഹുവേ കബറാളികൾക്ക് മഗ്ഫിറത്ത് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ ഈ മദീ മജ്ലിസ് അവർക്കുള്ള ഖബറിലേക്ക് വലിയൊരു നേരം പോകാക്കുന്ന വസ്തുവാക്കണേ അല്ലാ അല്ലാഹുവേ ഞങ്ങളെ ഈ മജ്ലിസ് ഖബൂൽ ചെയ്യണേ അല്ലാ വിശുദ്ധമായ റമദാൻ കഴിഞ്ഞ് ഈദുൽ ഫിത്റിന്റെ ഈദ് ചെറിയ പെരുന്നാൾ നിസ്കരിച്ച് ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള മജ്ലിസാണ് അല്ലാഹുവേ ആദ്യത്തെ ഞങ്ങളുടെ മജ്ലിസ് ഈ മജ്ലിസ് അടുത്ത റമദാൻ വരെ നബി തങ്ങൾക്കുള്ള എല്ലാ നിലക്കുള്ള കാവലിലായി നീ ഞങ്ങളെ നിയന്ത്രിക്കണേ അല്ലോ നബി തങ്ങൾക്കുള്ള നിയന്ത്രണം ഞങ്ങൾ ഞങ്ങളെ ഉമ്മ ഞങ്ങളെ ബാപ്പ ഞങ്ങളെ ഭാര്യമാർ ഞങ്ങളെ മക്കള് മക്കളവർക്കുള്ള കുടുംബങ്ങളെ അയൽവാസികൾ നമ്മുടെ പിരിസക്കാർ എല്ലാവരും റസൂലുള്ളാഹിന്റെ കാവൽ നൽകി ഞങ്ങളെ ജീവിതം നീ നിയന്ത്രിക്കണേ അല്ലാ ശൈത്താന്റെ എല്ലാ നിലക്കുള്ള ശത്രുക്കളുടെ ഇടയിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല റഹ്മാനെ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാവൽ നീ ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബങ്ങൾക്കും നൽകണേ അല്ലാ അല്ലാഹുവേ നീ ഞങ്ങളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ നിന്റെ അടുക്കൽ പൊരുത്തപ്പെട്ട യഥാർത്ഥ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി റഹ്മാനെ ഈ പ്രവാസ ജീവിതത്തിന്റെ ഇടയിൽ കുടുംബത്തിന് വേണ്ടി മഴീഷത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും KCF അടക്കമുള്ള സംഘടനക്ക് വേണ്ടിയിട്ടെല്ലാ മജ്ലിസുകളിലും സജീവ സാന്നിധ്യം അറിയിച്ച ഒന്നിരായ KH ഉസ്താദ് അടക്കമുള്ള ഒരുപാട് ആൾക്കാർ ഖബറിലാണ് റഹ്മാനെ അവർക്കുള്ള ഖബറുകൾ നീ വിശാലമാക്കണേ അല്ലാ വിശാലമാക്കണേ അല്ലാ വിശാലമാക്കണേ റഹ്മാനെ ഈ സദസ്സിലുള്ള പലരുടെയും ഉമ്മമാർ വാപ്പമാർ ബന്ധപ്പെട്ടവർ ഖബറിലാണ് റഹ്മാനെ ഈ മഹത്തായ മജ്ലിസിന്റെ സദസ്സ് അവർക്കുള്ള ഖബറിലേക്ക് വലിയൊരു നേരം പോക്കാക്കുന്ന വസ്തുവാക്കണേ നമ്മുടെ നാടുകളിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരായ ഉസ്താദ് പറഞ്ഞതുപോലെ ഉരുൾപൊട്ടലടക്കമുള്ള അല്ലാഹുവേ വള്ളങ്ങളെല്ലാം നിറഞ്ഞുകൊണ്ട് വള്ളാതെ വല്ലാതെ വിഷമത്തിലാണ് റഹ്മാനെ നീ തരുന്ന മഴകളും നീ തരുന്ന ഇടികളും നീ തരുന്ന വിൻഡുകളും നീ തരുന്ന കാറ്റുകളെല്ലാം ഞങ്ങൾക്ക് ഖൈറാക്കണേ റഹ്മാനെ
നാടുകളിലുള്ള രോഗികൾക്ക് ശിഫ നൽകണേ അല്ലാ. ക്യാൻസർ അടക്കമുള്ള മാരകമായ വലിയ വലിയ രോഗങ്ങൾക്കുള്ള വൈറസുകൾ പേരുപോലും അറിയാൻ സാധിക്കാത്ത ഒരുപാട് പനികടങ്ങൾ നമ്മുടെ നാടുകളിലേക്ക് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ് റഹ്മാൻ. ഈ മജ്ലിസിന്റെ കാരണം കൊണ്ട് ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ ഉമ്മമാർ അല്ലാഹുവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ബാപ്പമാർ അവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മക്കളവരെല്ലാം ഈ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. ദുആ കൊണ്ട് ഇവിടെ പറഞ്ഞ അല്ലാഹു എല്ലാവർക്കുള്ള ഹലാലുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങൾക്ക് ഈമാനും തത്വവയും വറവും നൽകണേ അല്ലാ. ഈമാന ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വിശുദ്ധ റമദാനെ ഞങ്ങൾക്ക് ഗുണമായി സാക്ഷി നിർത്തണേ അല്ലാ. ഈ ദിവസത്തിന്റെ വർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മജ്ലിസിന് കബൂലിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ആക്കിബത്ത് നീ വിജയിപ്പിച്ച് തരണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്ത് നമ്മുടെ നാവ് കൊണ്ടുള്ള വർത്തമാനം അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാക്കണേ റഹ്മാനെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب زدنا علما وحلما وفهما وعقلا وعدبا وإيمانا كاملا. رب تمم بالخير واختم بالسعادة. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. نعم المجلس قبول سيدي ما راوته إن شاء الله نعم أحسن أستاذ ورندوله أكرامه لنبدأ سجيب أفرورته വിഷമിക്കുകയാണ്. പക്ഷെ നല്ല നിലത്തോടുകൂടി നല്ലൊരു സംസാധനം എൻ്റെ കയ്യിൽ കൊണ്ടു തരണം. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാണ് അവിടെ ദിവസം എല്ലാവരും കൊണ്ടുവരിക. സഹോദരന്മാരെ, പരിശുദ്ധമാക്കപ്പെട്ട ഈ ശവ്വാൽ ഇതേ ദിനത്തിലാണ് നമുക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മ എപ്പോഴും കേൾക്കുന്ന എപ്പോഴും പറയുന്ന മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു വഫാത്തായത്. അപ്പൊ അവരുടെ പേര് നമുക്ക് ഫാത്തിഹ ഓതണം.